പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ കഥ ഒരു മടിയന്റെ കഥയാണ്. മടിയനായ മകനെ കൊണ്ട് അയാളും ഭാര്യയും ശരിക്കും തോറ്റു. ഇവനെ വല്ല പണിക്കും വിട്ടുകൂടെ? നിങ്ങളുടെ കാലശേഷം ഇവൻ എങ്ങനെ ജീവിക്കും? എല്ലാവരും അയാളെ ഉപദേശിച്ചു. അയാളവനെ ആദ്യം അയച്ചത് ഒരു തയ്യൽക്കാരൻ്റെ അടുത്താണ്. തുന്നുന്നതിനിടെ അവൻ ഉറക്കം തൂങ്ങും, സൂചി പൊട്ടും. തയ്യൽക്കാരൻ അവനെ ഇറക്കി വിട്ടു. പിന്നെ ഒരു ചെരുപ്പ് കുത്തിയുടെ അടുത്താണ് വിട്ടത്. അവൻ്റെ അലസത കാരണം തൂകൽ പലപ്പോഴും കേടുവന്നു തുടങ്ങി. പലർക്കും സമയത്തിന് ചെരുപ്പ് നൽകാനായില്ല. ഇവൻ ശരിയാകില്ല, എനിക്ക് വേണ്ട ഇവനെ. അയാളും അവനെ ഉപേക്ഷിച്ചു. പാവം മാതാപിതാക്കൾ, എന്തു ചെയ്യണമെന്ന് ഒരു വഴിയും അവർക്ക് മനസ്സിൽ തെളിഞ്ഞില്ല. ഒരു ദിവസം അച്ഛൻ അവനെ അടുത്ത് വിളിച്ചു. നമുക്ക് ഒരിടം വരെ പോകണം, ഒരാളെ കാണാനുണ്ട്. ഉച്ചഭക്ഷണവും പൊതിഞ്ഞെടുത്ത് അവർ യാത്ര തുടങ്ങി. കാടിന് നടുവിലൂടെ ഒറ്റയടിപ്പാതയിലൂടെ അവർ നടന്നു. നടന്ന് തളർന്ന് വഴിയരികിലെ പാറക്കല്ലിൽ അച്ഛൻ ഇരിപ്പായി. അപ്പാ, ഈ കുഴിമടിയനെയും കൊണ്ട് ഞാൻ എന്തു ചെയ്യും? എന്നെ വിളിച്ചോ? പച്ച നിറമുള്ള ഒരു മനുഷ്യൻ പെട്ടെന്ന് പ്രത്യക്ഷനായി. ഏ, നിങ്ങളാരാ? ഞാൻ നിങ്ങളെ വിളിച്ചില്ല. ഞാൻ കേട്ടല്ലോ അപ്പ എന്ന്. എൻ്റെ പേരാണ് അപ്പ. ഇവൻ മടിയനാണെന്നല്ലേ പറഞ്ഞത്? ഇവനെ ഞാൻ എടുത്തോളാം. ഒരു കണ്ടീഷൻ, ഒരു വർഷം കഴിഞ്ഞ് ഇവിടെ വരിക. എൻ്റെ ആൾക്കാരുടെ കൂട്ടത്തിൽ നിന്നും ഇവനെ നിങ്ങൾക്ക് തിരിച്ചറിയാനായാൽ നിങ്ങൾക്കിവനെ കൊണ്ടുപോകാം. പറ്റിയില്ലെങ്കിൽ അടുത്ത വർഷം വരെ അവനിവിടെ നിൽക്കേണ്ടി വരും. തൻ്റെ മകനെ ഏത് വേഷത്തിലും ഒറ്റ നോട്ടത്തിൽ തനിക്ക് മനസ്സിലാവുമെന്ന് അയാൾക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് സന്തോഷപൂർവം അയാൾ തിരിച്ചുപോയി. അപ്പ അവനെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ എല്ലാം പച്ച നിറമായിരുന്നു. ഇലകളും പൂക്കളും പുഴുക്കളും വേഷവും മുടിയും ഭക്ഷണവും പാത്രവും ഒക്കെ പച്ച നിറം. അവിടെ കഠിനമായ അധ്വാനമായിരുന്നു മകന്. കൃഷിപ്പണി, കാലിമേക്കൽ, പാചകം, മടി കാണിച്ചാൽ ചാട്ട വാറടി നൽകാൻ നോട്ടക്കാരുണ്ട്. രാത്രിയിൽ അപ്പ അവനെ ചില മാജിക്കുകൾ പഠിപ്പിക്കുകയും തുടങ്ങി. കാലം പതിയെ കടന്നുപോയി. ഒരു വർഷമായി. അച്ഛൻ വന്നു. വരൂ. അപ്പ അയാളെ തൻ്റെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അയാൾ കൈഞ്ഞൊടിച്ചപ്പോൾ പച്ച നിറത്തിലുള്ള കുറേ പൂവൻ കോഴികൾ അയാൾക്കടുത്ത് വന്നു. അരിമണികൾ അയാൾ അവയ്ക്ക് എറിഞ്ഞുകൊടുത്തു. സൂക്ഷിച്ചു നോക്കിക്കോളൂ, ഇതിലൊന്ന് നിങ്ങളുടെ മകനാണ്. തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്കിവനെ കൊണ്ടുപോകാം. കഴിയുന്നില്ലെങ്കിൽ അടുത്ത വർഷം. എല്ലാം ഒരേ വലിപ്പമുള്ള ഒരേ പോലുള്ള പൂവൻ കോഴികൾ. അയാൾ എത്ര ശ്രമിച്ചിട്ടും ഒരു വ്യത്യാസവും കണ്ടെത്താനായില്ല. വീട്ടിലേക്ക് മടങ്ങുകയല്ലാതെ അയാൾക്ക് വേറെ വഴിയുണ്ടായിരുന്നില്ല. വീണ്ടും ഒരു വർഷം കടന്നുപോയി. ഇത്തവണ അയാൾക്ക് മുന്നിൽ നിരന്നത് കുറേ പശുക്കളാണ്. ഒരുപോലുള്ള ഒരേ വലിപ്പമുള്ള പച്ച നിറമുള്ള പശുക്കൾ. ഇത്തവണയും അയാൾ ദയനീയമായി പരാജയപ്പെട്ടു. ഒരവസരം കൂടി തരും. അടുത്ത തവണ നിങ്ങൾ തോറ്റാൽ പിന്നെ മകനെ മറക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അടുത്ത തവണ പോകാനുള്ള സമയമാകുമ്പോഴേക്കും അച്ഛൻ്റെയും അമ്മയുടെയും അവസ്ഥ വളരെ മോശമായിരുന്നു. പണിക്ക് പോകാൻ പറ്റാത്ത വിധം അവർ രോഗിയായി കഴിഞ്ഞിരുന്നു. വീട്ടിൽ പട്ടിണിയായി. ഇനി മകൻ കൂടിയേ തീരൂ. അവൻ വേണം ഇനി ചെലവ് കണ്ടെത്താൻ. പക്ഷേ കോഴികളുടെയും പശുക്കളുടെയും രൂപത്തിൽ അവനെ എങ്ങനെ കണ്ടെത്തും? പരാജയപ്പെട്ടാൽ? വീട്ടിലാകെയുള്ള ഒരു പാത്രം തേനും അല്പം റൊട്ടിയും കൊടുത്ത് ഭാര്യ അയാളെ അല്പമകലെ കുന്നിൻ മുകളിൽ താമസിക്കുന്ന സ്ത്രീയുടെ അടുത്തേക്ക് അയച്ചു. അവർ ബുദ്ധിമതിയാണ്, ഒരു വഴി പറഞ്ഞു തരാതിരിക്കില്ല. സമ്മാനം സ്ത്രീക്കിഷ്ടപ്പെട്ടു. നോക്കൂ, അവനെ കണ്ടെത്തണമെങ്കിൽ നല്ല നിരീക്ഷണം വേണം. ഇത്തവണയും ഏതെങ്കിലും പക്ഷിയോ മൃഗമോ ആയി തന്നെയായിരിക്കും അവനെ നിങ്ങൾ കാണുക. പക്ഷേ കണ്ണിൽ സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കണ്ണീര് കാണാൻ കഴിയും. മനുഷ്യർക്ക് മാത്രമേ അങ്ങനെ ഉണ്ടാവൂ. ചെല്ലു. ഇത്തവണ അപ്പ വിളിച്ചപ്പോൾ ഒരുപറ്റം വെള്ളരി പ്രാവുകളായാണ് നിരന്നു നിന്നത്. അയാൾ അവയ്ക്ക് തിന വിതറിക്കൊടുത്തു. അച്ഛൻ ഓരോ പ്രാവിനെയും സൂക്ഷിച്ചു നോക്കിക്കൊണ്ടു നിന്നു. കൂട്ടത്തിൽ ഒന്നു മാത്രം തിന തിന്നാതെ വെറുതെ നടക്കുന്നത് അയാൾ ശ്രദ്ധിച്ചു. അതിൻ്റെ കണ്ണിൽ കണ്ണീരിൻ്റെ നനവ് അയാൾ കണ്ടു. അതെ, ഇതാണെൻ്റെ മകൻ, അയാൾ തുള്ളിച്ചാടി. അവനെ വിട്ടുകൊടുക്കുകയല്ലാതെ അപ്പയ്ക്ക് വേറെ മാർഗമുണ്ടായിരുന്നില്ല. വഴിയിൽ വെച്ച് അയാൾ എല്ലാ കാര്യങ്ങളും അവനോട് പറഞ്ഞു. മകൻ അയാളെ സമാധാനിപ്പിച്ചു.
ഇനി അച്ഛൻ ഒന്നും പേടിക്കണ്ട, ഞാൻ മാറിക്കഴിഞ്ഞല്ലോ, അധ്വാനത്തിൻ്റെ വില പഠിച്ചു, പട്ടിണിയും വേദനയും പഠിച്ചു, ഇനി നമുക്ക് അധ്വാനിച്ച് ജീവിക്കാം, പോരാത്തതിന് ചില മാജിക്കുകളും പഠിച്ചിട്ടുണ്ട്. പിന്നീടുള്ള കാലം അവർ സന്തോഷത്തോടെ കഴിഞ്ഞു. കുഞ്ഞുങ്ങളെ, കഥ തുടരുകയാണ്. അലസന്മാരെ കാത്തിരിക്കുന്നത് കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതമാണ് എന്ന് ഈ കഥ നമ്മോട് പറയുന്നുണ്ട്. ആപത്തിൽ കൂട്ടാവുക ബുദ്ധിസാമർഥ്യമാണെന്നും. ശുഭദിനം.